എനിക്കറിയാം ഒരുപാട് സംഭവങ്ങൾ ഇവിടെ പറയാൻ നേരം ചേർത്തുകൊണ്ട് ഞാൻ പറയുന്നില്ല. മലപ്പുറം ഒരു നമ്മുടെ മുജാഹിദ് പ്രവർത്തകന്മാര് ഖുത്ബ പറയുന്ന ഒരു പള്ളിയിൽ ഒരിക്കലും ഞാൻ ആ പള്ളിയിൽ കയറുകയില്ല എന്ന് ശപഥം ചെയ്ത് കട്ടായം ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, മലപ്പുറം ജില്ലയിലെ കലക്ടർ ഓഫീസിലെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ ആ പള്ളിയിലെ ഏതായാലും കയറൂല, കാരണം അത് വഹാബികളുടേതാണ് എന്ന് കട്ടായം പറഞ്ഞിരുന്ന ഒരു മനുഷ്യൻ യാദൃച്ഛികമായി അവിടെ കയറാൻ കാരണമായി. അതൊരു ഇത് എന്നാ ഞാൻ കുത്തുബ കഴിഞ്ഞോട്ടെ, എന്നിട്ട് അവിടെ കയറിയാൽ മതി. ആയിക്കോട്ടെ, കുത്തുബ കഴിഞ്ഞിട്ട് കയറിയാൽ മതി. ഡ്രൈവർ അയാളെ വല്ല അങ്ങനെ കൊണ്ടുപോയി കുത്തുബ കയ്യാ നേരത്ത്. പക്ഷേ കുത്തുബയുടെ അവസാനത്തില് അദ്ദേഹം കേട്ടു അത്രേ എന്തോ ഒരു ഒരു രണ്ടു വാക്ക് അതിനൊന്നും അപ്പറഞ്ഞത് ശരിയാണല്ലോ ഓലെ പറ്റി. അങ്ങനെ അയാൾ ദ്വായൊക്കെ ഉണ്ടല്ലോ ഓലിക്ക്, ഓലെ ദ്വായിരുന്നല്ലോ മരിച്ചു പോയവൽക്കൊക്കെ വേണ്ടി ഓലെ ദ്വായിരുന്നല്ലോ. അതുപോലെ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കളുടെയും ശ്വാദാക്കളുടെയും സാലിഹീങ്ങളുടെയും മാർഗത്തിലെ ചേർക്കണേന്നല്ലേ നമ്മളാണ് കയറി ചെന്നപ്പോ അയാൾ പറഞ്ഞത്. അങ്ങനെ പറയില്ലോ ഈ വഹാബികള്, അമ്പിയ ഔലിയാക്കന്മാരുടെയും സാലിഹീങ്ങളുടെയും മാർഗത്തിൽ ചേർക്കണേന്നിപ്പോ ഓല് പറയും. ഓൽക്ക് അമ്പിയാക്ക ഔലിയാക്കന്മാരില് വിശ്വാസം ചെയ്യാന്നല്ലേ ഞങ്ങളൊക്കെ ഗുരുനാഥന്മാര് പറഞ്ഞത്. അതുപോലെ മരിച്ചവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കൂലെന്നല്ലേ ഓല് പ്രാർത്ഥിക്കുകയും ആ പള്ളി നാമീനൊക്കെ കേട്ടല്ലോ. ഇതിപ്പോ എന്താ ഇങ്ങനെ നമ്മൾ വിചാരിച്ചതല്ലല്ലോ എന്ന് അയാൾക്ക് തോന്നി. അയാൾ ഡ്രൈവറോട് പറഞ്ഞു, എടാ ഇബലി പറയേണ്ടത് ഇവരെ പറ്റി നമ്മൾ കേട്ട മാതിരിയല്ലല്ലോ, നമ്മൾ ഇവരെ പറ്റി ഇവരീ പറഞ്ഞതൊക്കെ ഈ അവസാനം നമ്മൾ ഒന്നുണ്ടാക്കുമ്പോ പറഞ്ഞത് അതല്ലല്ലോ. അപ്പോ ഡ്രൈവർ പറഞ്ഞു, എന്നാ നമ്മൾ അടുത്താഴ്ച കുറച്ച് നേരത്തെ പോയി നോക്കുക. അടുത്താഴ്ച നേരത്തെ പോയി അതങ്ങനെ കേട്ടു നോക്കുമ്പോ അദ്ദേഹത്തിന് തോന്നി ഞാൻ വഴികേടിലായിരുന്നു, ഞാൻ തെറ്റിലായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ഒരു ജില്ലയുടെ സെക്രട്ടറി, കെ എൻ എമ്മിന്റെ സെക്രട്ടറിയായി വളർന്നു വലുതായി. ഇന്നും അദ്ദേഹം സ്വന്തമായി മസ്ജിദ് ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ ഇതൊക്കെ ജന്മനാ നമ്മളുടെ റിസർച്ച് കൊണ്ട് കിട്ടിയതൊന്നുമല്ല ഈ ആദർശം. പിന്നെ എവിടുന്നോ ഒരു കുത്തുബ കേട്ടു, എവിടുന്നോ ഒരു വയൽ കേട്ടു, അതിലങ്ങനെ പോയി. സഹോദരന്മാരെ ഞാന് അത്ഭുതപ്പെടുകയാണ്. ഒരു ഒരു പിന്നെ പലപ്പോഴും പലയിടത്തും പറയുന്ന ഒരു സംഭവമാണ്, യു എ ഇയിലെ ഒരു പിന്നെ ഒരു എയർപോർട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ചങ്ങാതി കൊണ്ട് ഒരു സഹോദരൻ കൊണ്ടുവന്നിട്ട് എന്റെ അടുത്ത് സി ഡി തന്നു. നിങ്ങൾ എവിടെ ചോദിച്ചു? അപ്പൊ ഞാൻ കോഴിക്കോട്ട് കാണും, ഞാനും കോഴിക്കോട്ട് തന്നെ. ഞങ്ങളിങ്ങനെ കുറച്ചേരെ ഇരുന്നു, അയാൾ എന്റെ അടുക്ക് ഇങ്ങനെ കടങ്ങണിട്ട് എന്നെ നോക്കി, പിന്നെ ഒന്നുകൂടി നോക്കി, പിന്നെ അയാളിങ്ങനെ ഇരുന്നു, പിന്നെ കുറച്ചുകൂടി നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോ തരക്കിടില്ല, പാകുണ്ട് എന്ന് കണ്ടപ്പോ, പാകുണ്ട് എന്ന് കണ്ടപ്പോ അയാളെ ബാഗിൽ നിന്ന് ഒരു സി ഡി എടുത്ത് ഇതാ ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കൊള്ളി, കുട്ടിയൊക്കെ ഒന്ന് കൊടുത്തോളിയാണ്. അപ്പൊ ഞാൻ എന്താ അത് ഞങ്ങളിവിടെ ഒരു ഹുസൈൻ സുലഫി പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ഒരു പ്രസംഗമാണ് കേട്ടെടുത്ത്. അപ്പോ ഞാൻ അങ്ങനെ എന്റെ അടുത്ത് ഉണ്ടാവും അതൊക്കെ, അല്ല ഞങ്ങൾ കേട്ടാ നല്ലതാണ് കേൾക്കണ്ടാവാ. അപ്പൊ ഞാൻ വാങ്ങിന്റെ ബാഗിൽ വെച്ചു, വാങ്ങിയില് ബാഗിൽ വെച്ച് പിന്നെ പിന്നെ അങ്ങനെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അയാളറിഞ്ഞു ഞാനും ഇങ്ങനെ ഒരു പയ്യോളിക്കാരനാണ്, ഞാനിങ്ങനെ ഇങ്ങനെ അവിടെ ഒരു ബൂഫിയ നടത്തേണ്ട ആളാണ്. ഞങ്ങളെ ബൂഫിയന്റെ അടുത്ത്, ഞാനൊക്കെ സുന്നിയായിരുന്നു, ഞങ്ങളെ ബൂഫിയന്റെ അടുത്ത് ഒരു പള്ളി ഉള്ളത് ഇദ്ദേഹത്തിന്റെ പള്ളിയാണ്. അപ്പൊ അവിടുന്ന് അങ്ങനെ ജുമാക്ക് പോകാൻ പറ്റുള്ളൂ, റോട്ടുമലാണ് ഞങ്ങൾ ജുമാ കൂടല്, കാരണം പള്ളിന്റെ ഉള്ളിൽ സ്ഥലം കിട്ടൂല. അപ്പൊ അവിടെ ഇങ്ങനെ കൂടിയപ്പോ ഇങ്ങനെ കേട്ട് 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 ഇത് ശരിയാന്ന് തോന്നി. ഇപ്പൊ ഞാൻ എന്റെ ഉപ്പാനും ഉമ്മാനും എന്റെ ഭാര്യനെയും മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്, നമ്മളെ നാട്ടിലൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്, ഒന്ന് നിങ്ങളും കേൾക്കട്ടെ, നിങ്ങൾക്കും ഇതുകൊണ്ടൊരു ഗുണം കിട്ടിക്കൂടായില്ല എന്ന് പറഞ്ഞ് എന്റെ കയ്യിലത്തേ നന്നപ്പോ ഞാൻ മുണ്ടാതായി വാങ്ങിയായിക്കോട്ടെ, ഞാൻ ഒന്ന് കേട്ടോട്ടെ അറിഞ്ഞു ഞാൻ പോകുന്നു. സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ നോക്കി, ഒരു ദൈവത്താണ്, അദ്ദേഹം കേട്ടു, അദ്ദേഹം മാറി, എന്നിട്ട് ഒരാളെയും കൂടി മാറ്റണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അത് ഇന്നങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ തിരക്കടിച്ച് ഒരു മാറാൻ പറ്റിയ ഒരാളാന്ന് തോന്നിയിട്ട് തന്നതാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ആ ഹുസൈൻ സലഫി ഖുത്ബ പറയുന്ന പള്ളിയിൽ അതിന്റെ തലേ വെള്ളിയാഴ്ച ഞാനാണ് ഖുത്ബ പറഞ്ഞത്, അദ്ദേഹം വേറെ സ്ഥലത്തേക്ക് പോയപ്പോ അതൊന്നും ഇയാൾ മനസ്സിലാക്കിയിട്ടില്ല, അറിയില്ല. ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല, ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഇതായത്ത് കിട്ടിയത്. ഇങ്ങനൊക്കെ അല്ലേ കെട്ടിച്ചു കൊണ്ടുവന്ന മക്കള്, നല്ല ഖുറാഫത്തിന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടിക്കൊണ്ടുന്ന പെൺകുട്ടികളാ, വല്യമാന്റെ അമ്മായിമാന്റെ ഒക്കെ കൂടെ ജുമാക്കാട് കൊണ്ടുപോയിട്ട് മാറിയിട്ട് എത്ര എത്ര മാറ്റങ്ങളുണ്ടായ സന്ദർഭങ്ങളുണ്ട്. അങ്ങനെ മാറിയതാണ് നമ്മൾ.